നമസ്കാരം. പ്രദീപ് മീഡിയ വീണ്ടും സ്വാഗതം. ഗജരാജ മാണിക്യം പാമ്പാടി രാജൻ്റെ 150-ൽ പരം വീഡിയോകൾ ഈ ചാനലിൽ ലഭ്യമാണ്. താങ്കൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ പ്രദീപ് മീഡിയ സബ്സ്ക്രൈബ് ചെയ്യൂ. ഞങ്ങൾ നൽകുന്ന വീഡിയോകൾ മുടക്കം കൂടാതെ ലഭിക്കും. എത്ര ആനകൾ ഒപ്പം നിന്നാലും അഴകിൻ്റെ പെരുമാൾ ഒരു പടി മുന്നിൽ നിൽക്കും. കരിവീരന്മാരിൽ ഗജരാജാവ് തന്നെയാണ് താനെന്ന് ഓരോ പൂരങ്ങളിലും പാമ്പാടി രാജൻ ആവർത്തിച്ച് വ്യക്തമാക്കുന്നു. 7 ആനകൾ പങ്കെടുത്ത എലിക്കുളം ഭഗവതി ക്ഷേത്രത്തിലെ ഉത്സവത്തിന് ദേവിയുടെ തിടമ്പേറ്റി തലയെടുപ്പോടെ ആടയാഭരണങ്ങൾ അണിഞ്ഞ് ചെവിയടിച്ച് രാജൻ നിന്ന കാഴ്ച ആനപ്രേമികൾക്ക് കാഴ്ചയുടെ വിരുന്നായിരുന്നു. കരിവീരന്മാർക്കിടയിൽ എങ്ങനെയാണ് രാജൻ രാജാവാകുന്നതെന്ന് ഈ വീഡിയോ പറഞ്ഞു തരും. കാഴ്ചയുടെ ഏതു തലത്തിലും മറ്റ് കൊമ്പന്മാരെ മറികടക്കുന്ന ഗജരാജ സൗന്ദര്യം.